ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്തയിലേക്ക്. പ്രശസ്ത കന്നഡ എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ ഗിരീഷ് കർണാട് അന്തരിച്ചു. ജ്ഞാനപീഠം ജേതാവ് കൂടിയാണ് അദ്ദേഹം. വിവരങ്ങളുമായി ഇപ്പോൾ ശ്രാവൺ കൃഷ്ണ ചേരുന്നു. ശ്രാവൺ, കർണാടക സാംസ്കാരിക ലോകത്തെ ബഹുമുഖ പ്രതിഭയാണ് വിടവാങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം? ലഭിക്കുന്ന വിവരങ്ങൾ എന്ത്? ലക്ഷ്മി, തീർച്ചയായും ഇന്ത്യൻ സാംസ്കാരിക ലോകത്ത് തന്നെ വലിയ പേരുകളിൽ ഒന്നാണ് ഗിരീഷ് കർണാട്. അദ്ദേഹത്തിന്റെ അന്ത്യം ഇന്ന് രാവിലെ 6:30 ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു ഗിരീഷ് കർണാട്. ഇന്ന് 6:30 അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെയാണ് ഉള്ളത്. ഗിരീഷ് കർണാട് തീർച്ചയായും വലിയ നഷ്ടമാണ് കർണാടക സാംസ്കാരിക ലോകത്തിന് മാത്രമല്ല ഇന്ത്യൻ സാംസ്കാരിക രംഗത്തിനും. അദ്ദേഹം നാടകകൃത്തായാണ് അദ്ദേഹം ആരംഭിക്കുന്നത് തന്നെ 1960-കളിൽ നാടകകൃത്തായി വന്ന് പിന്നീട് നടനായും സംവിധായകനായും എല്ലാം തിളങ്ങുകയും സാംസ്കാരിക ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു മുദ്ര പതിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഗിരീഷ് കർണാട്. 1960-കളിലാണ് നാടകങ്ങളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. കന്നഡ ഭാഷയിൽ വലിയ ആധുനികമായ പല രീതികളും നാടകരംഗത്ത് അദ്ദേഹം പരീക്ഷിക്കുകയും അത് വിജയിക്കുകയും ചെയ്തു. എങ്ങനെയാണോ ബംഗാളിയിലെല്ലാം ബാദൽ സർക്കാരെല്ലാം ആ കാലത്ത് നാടക മേഖലയെ പൊളിച്ചെഴുതിയത്, അതിനനുസരിച്ച് കന്നഡയിൽ അതിനെ മാറ്റിമറിച്ചത് ഗിരീഷ് കർണാടിന്റെ നാടകങ്ങളായിരുന്നു. പിന്നീട് പലപ്പോഴും ചരിത്രത്തെയും മറ്റുമെല്ലാം പുതിയ വിഷയങ്ങളുമായി സമകാലീന വിഷയങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള പല പരീക്ഷണങ്ങളും അദ്ദേഹം നടത്തുകയുണ്ട്. അതെല്ലാം വിജയം കാണുകയും ചെയ്തു. എഴുത്തുകാർ എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. അതിന് 1998 ജ്ഞാനപീഠ പുരസ്കാരം ഗിരീഷ് കർണാടിന് ലഭിച്ചത്. ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം 1998 അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും 6:30 അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ഏതായാലും ബംഗളൂരുവിൽ അദ്ദേഹത്തിന്റെ വസതിയിലാണ് ഉള്ളത്. ലക്ഷ്മി.